Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare Hare Shri Radha Krishna Balaram Shri Prabhupada Jai Shri Radha Govinda Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimiraandasya Ajnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimade Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda Hare Krishna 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 Hare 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 Rama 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 Hare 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 Krishna. Hare Krishna, Adhyayam 8 പരമപദ പ്രാപ്തിയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം. അപ്പോൾ ആദ്യത്തെ ഭാഗത്തിൽ ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ അർജുനൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ഭഗവാനോട്. കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ. അപ്പോൾ അതിൽ നമ്മൾ ഇന്നലെ പഠിച്ചത് എല്ലാവരും വായിച്ചു നോക്കിയിട്ടുണ്ടോ? ഹരേ കൃഷ്ണ. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അർജുനൻ ചോദിക്കുന്നു. ആരാണ് പറയുക? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണ് പറയുന്നത്? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ആരാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരാണ് ഉത്തരം പറയുക? അർജുനന്റെ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഭഗവാൻ എന്താണ് പറഞ്ഞത്? കിം തദ് ബ്രഹ്മ, ബ്രഹ്മം എന്നാൽ എന്താണ് എന്ന് അർജുനൻ ചോദിക്കുന്നു. അതിന് ഉത്തരം എന്താണ്? ആരാണ് ബ്രഹ്മൻ? ഹരേ കൃഷ്ണ. പുസ്തകം വായിച്ചില്ല ആരും? ഭഗവത്ഗീത വായിച്ചില്ലായിരുന്നു? ഹരേ കൃഷ്ണ. രാധിക മാതാജി, ബ്രഹ്മം എന്നാൽ എന്താണ് എന്നാണ് ഭഗവാൻ പറഞ്ഞത്? ഭഗവാന്റെ മറ്റു നാമങ്ങളാണ് പരബ്രഹ്മം. അത് പരബ്രഹ്മം, ഭഗവാനെ പരബ്രഹ്മം എന്ന് പറയുന്നു. പക്ഷെ അർജുനൻ ചോദിച്ചത് എന്താണ് ആത്മാവ്. ശരി, ആത്മാ ബ്രഹ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ്, ആത്മാവ്, ജീവാത്മാവ്, ജീവാത്മാവിനെ, ശരി, ആധ്യാത്മികനായിട്ടുള്ള ആത്മാവിനെ, അവിനാശിയും അതീന്ദ്രിയനുമായ ആത്മാവിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. കിം അധ്യാത്മം, അധ്യാത്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജീവാത്മാവിന്റെ ശാശ്വതമായിട്ടുള്ള പ്രകൃതി. ജീവാത്മാവ് ഭൗതികനല്ല, ആധ്യാത്മികനാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. പിന്നെ അധിഭൂതം, കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നു. അധിഭൂതം എന്ന് പറഞ്ഞാൽ ഭൗതിക പ്രകൃതി, അധിദൈവം
ഭഗവാന്റെ വിശ്വരൂപത്തെ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ദേവന്മാരെയും ഋഷിമാരെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തെ അധിദൈവം എന്ന് പറയുന്നു. അധിയജ്ഞൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവിനെയാണ് അധിയജ്ഞൻ എന്ന് പറയുന്നത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതായത് അക്ഷരം ബ്രഹ്മ പരമം, ജീവാത്മാവ് അക്ഷരനാണ്, ഒരിക്കലും നശിക്കാത്ത ആധ്യാത്മിക സ്വഭാവമുള്ള ആണ് ജീവാത്മാവ് എന്നാണ് ഭഗവാൻ പറയുന്നത്. പിന്നീട് അർജുനന്റെ ചോദ്യം ഉണ്ടായത് മരണവേളയിൽ ഭഗവാനെ എങ്ങനെ സ്മരിക്കാൻ സാധിക്കും എന്നാണ് അർജുനന്റെ ചോദ്യം ഉണ്ടാകുന്നത്. അതിന് വേണ്ടിയിട്ട് ഭഗവാന്റെ ഉത്തരം പറയുന്നത് മരണസമയത്ത് ഭഗവാനെ സ്മരിക്കുന്ന ഒരാൾക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അതുകൊണ്ട് മരണവേളയിൽ നമ്മൾ എങ്ങനെ മരണവേളയിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുന്നു? തസ്മാ സർവേഷു കാലേഷു മാം അനുസ്മര യുദ്ധ്യച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയഃ. അതായത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ മരണവേളയിൽ നമുക്ക് എങ്ങനെ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കും? അതിന് നമ്മുടെ ജീവിതകാലം മുഴുവനും നമ്മൾ ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിൽ മുഴുകിയുള്ള ഒരു ജീവിതമായിരിക്കണം നമ്മൾ നടത്തേണ്ടത് എന്നാണ്, സ്വീകരിക്കേണ്ടത് എന്നാണ് ഭഗവാൻ പറയുന്നത്. സർവേഷു കാലേഷു മാം അനുസ്മര. ഏതവസരത്തിലും ഭഗവാനെ സ്മരിക്കുവാനുള്ള ആ ഒരു മനസ്ഥിതി നമ്മുടെ ഉള്ളിൽ നമ്മൾ ഉണ്ടാക്കി എടുക്കണം. അതിനുള്ള പരിശീലനം നമ്മൾ ചെയ്യണം. അത് ഭാഗവതത്തിലും അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഭാഗവതത്തിന്റെ 12ാമത്തെ സ്കന്ധത്തിൽ 3ാമത്തെ അധ്യായത്തിൽ 44ാമത്തെ ശ്ലോകത്തിൽ ഇങ്ങനെ ഒരു ശ്ലോകം ഉണ്ടാകുന്ന എന്നാമധേയം മ്രിയമാണ ആതുരഃ പദൻ സ്ഖലൻ വാ വിവശോഘ്രണൻ പുമാൻ വിമുക്ത കർമാഗ്ന ഉത്തമാം ഗതിം പ്രാപ്നോതി യക്ഷ്യന്തി ന തം കലൗ ജനാഃ. മരണസമയത്ത് ഒരാൾ പേടിച്ചു വീഴുന്നു, ശബ്ദം ഇടറുന്നുണ്ടെങ്കിലും താൻ എന്താണ് പറയുന്നത് എന്നുള്ള സ്വബോധമില്ലെങ്കിലും ഭഗവത് നാമം ഉച്ചരിക്കുവാൻ സാധിച്ചാൽ, അതാണ് നമ്മുടെ അവസ്ഥ എന്താണെങ്കിലും ശരി, ഏതവസ്ഥയിലാണോ നമുക്ക് സ്വബോധമില്ലായിരിക്കാം, ചിലപ്പോൾ നമ്മൾ കാല് തെറ്റി വീണു എന്നിരിക്കാം. എന്നാലും ഏതവസ്ഥയിലാണെങ്കിലും നമുക്ക് ആ സമയത്ത് നമുക്ക് ഭഗവാന്റെ നാമം നമ്മുടെ വായിൽ വന്നു കഴിഞ്ഞാൽ, കാരണം നമ്മൾ ചിലപ്പോൾ വീഴുകയോ എന്തെങ്കിലും കണ്ട് പേടിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ആപത്ത് നമുക്ക് കേൾക്കുകയോ, നമ്മൾ ഫോണിൽ കൂടെ ആരെങ്കിലും എന്തെങ്കിലും ആപത്ത് വിളിച്ചു പറയുന്നു, അത് കേൾക്കുന്നു, പേടിക്കുന്നു, നമുക്ക് ദുഃഖം വരുന്നു, ഇങ്ങനെ ഏതെങ്കിലും അവസരത്തിൽ നമ്മൾ വീഴുകയാണോ, കാൽ വഴിക്കുന്നു, എന്തെങ്കിലും ഉണ്ടാകുമ്പോഴും നമ്മൾ പെട്ടെന്ന് നമ്മുടെ വായിൽ നിന്ന് നമ്മൾ പരിചിതമായിട്ടുള്ള, നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന പരിചിതമായിട്ടുള്ള ഒരു ശബ്ദമായിരിക്കും വരിക. ചിലർ അയ്യോ എന്ന് വിളിക്കും. കാരണം എന്തുണ്ടായാലും അവർക്ക് വായിൽ അയ്യോ എന്നുള്ള വാക്കേ വരികയുള്ളൂ. അവർ അയ്യോ എന്ന് വിളിക്കും. ചിലർ അമ്മേ എന്ന് വിളിക്കും. കാരണം നമ്മൾ അമ്മേ എന്ന് വിളിച്ച് നമുക്ക് പരിചയമുള്ളത് കൊണ്ട് അമ്മേ എന്നുള്ള വാക്ക് നമ്മുടെ വായിൽ നിന്ന് വരും. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, ആ സമയത്ത് ഏതവസ്ഥയിലും ഭഗവാന്റെ നാമം നമ്മുടെ നാവിൽ വരാനുള്ള പരിശീലനം നമ്മൾ ചെയ്യണം. ഭഗവത് നാമം ഉച്ചരിക്കുവാൻ സാധിച്ചാൽ കർമ്മഫലത്തിൽ നിന്ന് മുക്തനായി പരമപദം പോകുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള പരിശീലനമാണ് നമ്മൾ നടത്തേണ്ടത്. അതായത് സദാസമയവും ഏതവസ്ഥയിലും നമ്മൾ ഭഗവാന്റെ നാമം തന്നെ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണെങ്കിൽ, നമ്മൾ ആഹാരം പാചകം ചെയ്യുകയാണെങ്കിലും യാത്ര പോകുകയാണെങ്കിലും ഏതവസ്ഥയിലും സദാസമയവും ഭഗവാന്റെ നാമം നാവിൽ ഉരുവിടുവാനായിട്ട് പരിശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? നമ്മൾ കാൽ വഴുതി വീഴുകയാണെങ്കിലും, എന്തെങ്കിലും ആപത്ത് കേൾക്കുകയാണെങ്കിലും, എന്തെങ്കിലും ദുഃഖവാർത്തയാണെങ്കിലും, ഏതവസ്ഥയിലും നമ്മുടെ നാവിൽ ആ ഭഗവാന്റെ നാമം തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് പരിശീലിക്കണം എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഭക്തിപൂർവം ഭഗവാന്റെ നാമജപം ചെയ്യുകയല്ല. അവിടെ നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നിട്ട് നമ്മൾ വിളിക്കുകയാണ്, അത് ഭക്തിപൂർവമാകണമെന്നില്ല. നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം ഉണ്ടാകണമെന്നില്ല. എങ്കിലും നാവിൽ ആ ഭഗവാന്റെ നാമം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കർമ്മഫലത്തെ ആ സമയത്ത് നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. അതിനുദാഹരണമായിട്ടാണ് അജാമിളന്റെ കഥ നമ്മൾ പഠിക്കുന്നത്. അങ്ങനെ
പക്ഷെ എങ്കിലും കലിയുഗത്തിൽ ഇങ്ങനെ ഇത്രമാത്രം ഭഗവാന്റെ നാമത്തിന് ഇത്രമാത്രം ശക്തി ഉണ്ടെങ്കിലും കലിയുഗത്തിൽ ജനങ്ങൾക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാനുള്ള ആസക്തി ഇല്ല. അതുകൊണ്ട് ഭഗവാൻ ഇവിടെ വീണ്ടും വീണ്ടും നാമം നാവിൽ വരുത്താനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഒരാൾ ഭഗവാനെ കുറിച്ച് അധിക്കുകയോ അഥവാ വെറുതെ ആദരവ് കൊടുക്കുകയോ ചെയ്താലും തന്റെ ഹൃദയത്തിൽ ഇരുന്നു കൊണ്ട് ഭഗവാൻ അനേക കോടി ജന്മങ്ങളിലെ മാലിന്യങ്ങളെ നീക്കിക്കളയുന്നു. കാരണം നമ്മുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ ആ മുൻ ജന്മങ്ങളിലെ പാപകർമ്മത്തിന്റെ ഫലമുള്ളപ്പോൾ നമുക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാനുള്ള മനസ്ഥിതി ഉണ്ടാകുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നാമം ജപിച്ച് നമ്മുടെ മുൻ ജന്മ കർമ്മ ഫലങ്ങളെല്ലാം തന്നെ ഇല്ലാതാക്കണം, മനസ്സിനെ പരിശുദ്ധമാക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അതുവഴി നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും ഭഗവാന്റെ നാമം ജപിക്കാനും എല്ലാമുള്ള ആ ഒരു ആസക്തി, മനസ്ഥിതി, താല്പര്യം നമ്മിൽ ഉണ്ടാകുന്നു. അതുകൊണ്ട് തസ്മാ സർവാത്മന രാജൻ ഹൃദിസ്ഥം കുരു കേശവം മ്രിയമാണോ ഹ്യവഹിതത് തഥോ യാസി പരാം ഗതിം. അതിനാൽ രാജാവെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഭഗവാനെ ഹൃദയം ഏകാഗ്രമാക്കുവാൻ ശ്രമിക്കുക. ഭഗവാനിൽ നിന്ന് ശ്രദ്ധ മാറാതെ തുടരുവാൻ ശ്രമിക്കണം. മരണസമയത്ത് പരമപദം പോകുവാൻ തീർച്ചയായും സാധിക്കും എന്ന് പരീക്ഷിത് മഹാരാജാവിനോട് ശുകദേവ ഗോസ്വാമി പറയുകയാണ്. സദാസമയവും ഭഗവാന്റെ നാമജപം ഉച്ചരിക്കുവാനായിട്ട് നമ്മൾ പരിശീലിക്കുക. നമ്മൾ മാലയിൽ 108 തവണയാണെങ്കിലും മിനിമം ഒരു ദിവസം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണമെന്ന് പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്. അത് മിനിമം ആണ്. അത് കൂട്ടി കൊണ്ടുവരണം. അത് കൂടാതെ നമ്മൾ നമ്മുടെ ഏത് പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആ സമയത്തും നമ്മുടെ നാവിൽ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുവാനുള്ള പരിശീലനം നമ്മൾ ഇപ്പോഴേ തന്നെ തുടങ്ങേണ്ടതാണ്. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ ഇവിടെ പറയുന്നു 8ാമത്തെ ശ്ലോകത്തിൽ അഭ്യാസ യോഗയുക്തേന അഭ്യാസം, ആ പരിശീലനത്തോടുകൂടി ആരാണോ ചേതസാ നാന്യഗാമിന, വേറെ മനസ്സിൽ ഹൃദയത്തിൽ വേറൊന്നും തന്നെ ചിന്തിക്കാതെ ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് പരമം പുരുഷം ദിവ്യം, ആ പരമപുരുഷനെ, ദിവ്യനായിട്ടുള്ള പരമപുരുഷനെ ധ്യാനിക്കുന്നത് യാതി പാർത്ഥാന് ചിന്തയൻ, അയാൾക്ക് നിശ്ചയമായും ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ അദ്ദേഹത്തിന്റെ രൂപം, ഗുണം, വാസസ്ഥലം എന്നിവയെല്ലാമാണ് ഭഗവാൻ 9ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തന്നത്. ഭഗവാൻ ആരാണ്, അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നെല്ലാം ഭഗവാൻ പറഞ്ഞു തന്നു. അതിനുശേഷം യോഗികൾ, അതായത് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ആ ഭഗവാനെ പ്രാപിക്കാനായിട്ട് പല വിധത്തിലുള്ള യോഗങ്ങൾ പരിശീലിക്കുന്നവർ, ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, അഷ്ടാംഗയോഗം, ഷഡ്ചക്രയോഗം, പല വിധത്തിലുള്ള യോഗങ്ങൾ പരിശീലിക്കുന്നവരുണ്ട്. അവരെല്ലാവരും ഓരോരുത്തരും ഓരോ വിധത്തിലാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് യോഗികൾ, ഷഡ്ചക്ര യോഗികൾ, അവർ യോഗം പരിശീലിച്ച് വളരെയധികം ശക്തി സംഭരിക്കുന്നവരാണ്. ആധ്യാത്മികമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള ശക്തികൾ ലഭിക്കാൻ വേണ്ടിയിട്ട് യോഗം പരിശീലിക്കുന്നവർ, അവർക്ക് തങ്ങളുടെ സ്വന്തം യോഗാഭ്യാസത്തിന്റെ ബലത്താൽ തന്റെ പ്രാണനെ ആധ്യാത്മിക ലോകത്തിലേക്ക് അയക്കാൻ സാധിക്കും. അങ്ങനെയുള്ള യോഗികൾ മരണവേളയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഭഗവാൻ പറഞ്ഞു തന്നു. ഓംകാരം ഉച്ചരിക്കുകയും ഭഗവാൻ കൃഷ്ണന്റെ രൂപത്തെ മനസ്സിൽ ധ്യാനിക്കുകയും അതിനുശേഷം തന്റെ പ്രാണനെ മൂർധാവിൽ എത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അവർ ഉദ്ദേശിക്കുന്ന ലോകത്തിലേക്ക് ആ പ്രാണനെ അല്ലെങ്കിൽ ആത്മാവിനെ എത്തിക്കുവാൻ സാധിക്കും. പക്ഷേ ഭഗവാനെ ആരാധിക്കുന്ന ഭക്തന്മാർക്ക്, ശുദ്ധ ഭക്തന്മാർക്ക് വളരെ എളുപ്പത്തിൽ ഭഗവാനെ ലഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് അടുത്ത ശ്ലോകം 14ാമത്തെ ശ്ലോകത്തിലൂടെ നമ്മൾ ഇന്നത്തെ ഭാഗം ആരംഭിക്കുന്നത്. ഭക്തിയുത, ശുദ്ധ ഭക്തിയുത സേവനം, അനന്യമായിട്ടുള്ള ഭക്തിയുത സേവനം. ഭക്തിയുത സേവനത്തിൽ നിരന്തരമായി ഏർപ്പെടുന്നതിലൂടെ കൃഷ്ണനെ വ്യതിചലിക്കാതെ സ്മരിക്കുന്ന ഒരാൾക്ക് ദുരിതങ്ങൾ നിറഞ്ഞ ഈ ഭൗതിക ലോകത്ത് നിന്ന് വളരെ ദൂരെയുള്ള ഭഗവത് ധാമം എളുപ്പത്തിൽ നേടാനാകും.
അനന്യചേതാഹ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അനന്യചേതാഹ സതതം, സതതം എന്ന് പറഞ്ഞിരിക്കുന്നു, അതായത് നിരന്തരം, നിരന്തരം എല്ലായ്പ്പോഴും. ആരാണോ അനന്യചേതാഹ, അതായത് സ്ഥിരചിത്തതയോടുകൂടി ഏകാഗ്രമായിട്ട്, യോമാം സ്മരതി നിത്യശഃ, ആരാണോ എന്നെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, ദിവസവും നിരന്തരം ഭഗവാനെ സ്മരിക്കുന്നത്, തസ്യാ അഹം സുലഭഃ, അങ്ങനെയുള്ളവർക്ക് ഞാൻ വളരെ എളുപ്പത്തിൽ ലഭിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. അങ്ങനെയുള്ള ഭക്തിയോഗികൾ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർക്ക് വളരെയധികം കഷ്ടപ്പാടുകളൊന്നും എടുക്കേണ്ടി വരില്ല. ഷഡ്ചക്ര യോഗിക്ക് തന്റെ പ്രാണനെ മൂർധാവിൽ എത്തിക്കണം, ആ സമയത്ത് ഓംകാരം ഉച്ചരിക്കണം, ഭഗവാനെ സ്മരിക്കണം. ഇങ്ങനെയുള്ള എല്ലാ കണ്ടീഷൻസും ചേർന്ന് കഴിഞ്ഞാൽ മാത്രമേ ആ യോഗിക്ക് തന്റെ ജീവാത്മാവിനെ പരംധാമത്തിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഭക്തന് അങ്ങനെയുള്ള കഷ്ടപ്പാടുകൾ ഒന്നും തന്നെയില്ല. സുലഭമായിട്ട് വളരെ എളുപ്പത്തിൽ ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ സാധിക്കുമെന്ന് പറയുന്നു ഭഗവാൻ. ഭക്തൻ എന്ത് ചെയ്യണം? നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുക, അത്രമാത്രം ചെയ്താൽ മതി. അതിനു വേണ്ടിയിട്ടാണ് നവവിധ ഭക്തിയുത സേവനത്തെ പ്രഹ്ലാദകുമാരൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. അതായത് സദാസമയവും ഏതെങ്കിലും ഒരു ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ മുഴുകിയിരിക്കുക. ആദ്യമായിട്ട് ഭഗവാന്റെ ശ്രവണമാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുക. ദിവസം 1-2 മണിക്കൂർ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് ഭാഗവതം, ഭഗവത്ഗീത മുതലായവ കേൾക്കുക. ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമ്മുടെ ഹൃദയത്തിൽ ഭഗവാന്റെ രൂപത്തെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ സാധിക്കും. ശ്രവണം, കീർത്തനം, പിന്നീട് 1-2 മണിക്കൂർ നമ്മൾ ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്യുക, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭജനകൾ ഇതെല്ലാം ചെയ്യുക. ആ സമയത്ത് നമുക്ക് ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാൻ സാധിക്കുന്നു. പിന്നീട് സ്മരണം, നമ്മൾ കേട്ടതെല്ലാം, ഭഗവാനെ കുറിച്ച് കേട്ടതെല്ലാം തന്നെ സ്മരിക്കാനായിട്ട് പരിശീലിക്കുക. പിന്നെ അർച്ചനം, വന്ദനം, പാദസേവനം, ഭഗവാനെ നമ്മൾ ആരാധിക്കണം. നമ്മുടെ വീട്ടിൽ ഭഗവാന്റെ ഫോട്ടോയോ അല്ലെങ്കിൽ വിഗ്രഹമോ വെച്ചിട്ട് നമ്മൾ അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ഭഗവാന് പല വിധത്തിൽ നിവേദ്യങ്ങൾ അർപ്പിക്കുക, ഭഗവാനെ പൂമാലകൾ ചാർത്തുക, ഭഗവാനെ അലങ്കരിക്കുക, ഭഗവാന്റെ മുറികൾ വൃത്തിയാക്കി വെക്കുക. അങ്ങനെ നിരന്തരം പല വിധത്തിലുള്ള ഭഗവാന്റെ സേവനത്തിലൂടെ നമുക്ക് ഭഗവാനെ സതതം കീർത്തയന്തോ മാം, സതതമായിട്ട് നിരന്തരം ഭഗവാന്റെ സ്മരണയിൽ, ഭഗവാന്റെ സേവനത്തിൽ നമുക്ക് മുഴുകിയിരിക്കുവാൻ സാധിക്കും. അത്രമാത്രം മതി. ഭഗവാനെ നിവേദിച്ച ആ നിവേദ്യം പ്രസാദമായിട്ട് നമ്മൾ സ്വീകരിക്കുന്നു. അങ്ങനെ നമുക്ക് പരിശുദ്ധരാകാൻ സാധിക്കും, ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാൻ സാധിക്കും. അങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ ദൈനംദിന ജീവിതചര്യകളിലൂടെ തന്നെ നമുക്ക് ഭഗവാന്റെ സേവനത്തിലേക്ക് മുഴുകുവാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ നമ്മുടെ സ്വന്തം സ്വാർത്ഥതയ്ക്ക്, നമ്മുടെ നാവിന്റെ രുചിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ സന്തോഷത്തിനായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷെ ആ കാര്യങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ സന്തോഷത്തിലേക്ക് എന്നുള്ള ഒരു തീരുമാനത്തിലൂടെ ഒരു മാറ്റം വരുത്തണം, അത്രമാത്രം. അങ്ങനെ നമ്മുടെ അവബോധത്തെ നമ്മൾ മാറ്റുന്നതോടുകൂടി നമ്മുടെ ദിനചര്യകൾ അത് തന്നെയാണ്. പക്ഷേ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്നുള്ളതിന് പകരം ഭഗവാന്റെ സന്തോഷത്തിന് എന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടി നമ്മൾ ജീവിക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് ഭഗവാൻ പറയുമ്പോൾ ആ ധാമത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്നാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ പറയുന്നത്. കാരണം ഭഗവാന്റെ ധാമത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ ആ മഹാത്മാക്കൾക്ക്, പിന്നീട് ആ ഭക്തന്മാർക്ക് എന്താണ് പ്രത്യേകത? അവർ പിന്നീട് അവിടെ നിന്ന് തിരിച്ചു വരേണ്ടതില്ലേ? ആ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അടുത്ത 3-4 ശ്ലോകത്തിലൂടെ ഭഗവാൻ ഭൗതിക ലോകത്തെയും ഭഗവാന്റെ ധാമത്തെയും താരതമ്യം ചെയ്യുകയാണ്. കാരണം ഭഗവാൻ തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് പറഞ്ഞു തരാതെ നമുക്ക് അതറിയുവാനുള്ള അവസരമില്ല. അതുകൊണ്ട് ഭഗവാൻ സ്വയം അദ്ദേഹത്തിന്റെ ധാമത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരുന്നു. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാം ഗതാഃ
ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോൾ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തെ ഭഗവാൻ ഇവിടെ ദുഃഖാലയം, അശാശ്വതം എന്ന് പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ ധാമമാണെങ്കിലോ അവിടെ പോയി കഴിഞ്ഞാൽ പിന്നീട് പുനർജന്മം ഇല്ല എന്നും പറഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ധാമം എന്നുള്ളത് ദുഃഖപൂർണവുമാണ്, അസ്ഥിരവുമാണ്, ക്ഷണികവുമാണ്. എന്നാൽ ആ ഭക്തിയുത സേവനത്തിലൂടെ പരിശുദ്ധരായിട്ട് ഭഗവാന്റെ ധാമം പ്രാപിക്കാൻ സാധിച്ച ഭക്തന്മാർക്ക് പിന്നീട് പുനർജന്മം ഉണ്ടാകുന്നില്ല. അവർക്ക് ഈ ഭൗതിക ലോകത്തിലേക്ക് പിന്നീട് തിരിച്ചു വരേണ്ടതില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ബ്രഹ്മഭുവനാ ലോകാഹ പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്ദേയ പുനർജന്മാന വിദ്യതേ. അതായത് ഭഗവാന്റെ ധാമവും ഭൗതിക പ്രപഞ്ചവും തമ്മിൽ അപ്പോൾ വ്യത്യാസമുണ്ടോ? ആധ്യാത്മിക ലോകവും നമ്മുടെ ഭൗതിക പ്രപഞ്ചവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭഗവാൻ പറയുന്നത്, ഭൗതിക ലോകത്തിൽ സർവോന്നത ഗ്രഹം ബ്രഹ്മാവിന്റെ ലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ജനന മരണങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. എന്നാൽ എന്റെ പരമപദത്തിൽ എത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ ഭൗതിക ലോകം എന്നുള്ളത് ബ്രഹ്മാവിന്റെ ധാമത്തിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഏറ്റവും ഉന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം. പിന്നീട് താഴേക്ക് ജനലോകം, തപോലോകം, മഹർലോകം, അങ്ങനെ സ്വർഗലോകം, പിന്നീട് ഭൂമി വരുന്നു. ഭൂമിക്ക് മുകളിൽ ബ്രഹ്മലോകം വരെ 6 ലോകങ്ങളുണ്ട്. 7ാമത്തെ ലോകം ഭൂമി. പിന്നീട് ഭൂമിക്ക് താഴെ 7 ലോകങ്ങളുണ്ട്. അങ്ങനെ 14 ഗ്രഹങ്ങളാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ടത്തിലുള്ളത്. ഭഗവാൻ പറയുന്നത്, ആ ബ്രഹ്മലോകം മുതൽക്ക് താഴെയുള്ള എല്ലാ ലോകങ്ങളിലും പുനർജന്മമുണ്ട്, ഇല്ല എന്നില്ല. അവിടെ മരണമുണ്ട്. അപ്പോൾ എന്നാൽ ഭഗവാന്റെ ധാമമാണെങ്കിലോ നമ്മുടെ ബ്രഹ്മാണ്ടത്തിനും അപ്പുറം ആധ്യാത്മിക ലോകമാണ്. അവിടെ ഒരിക്കലും പുനർജന്മമില്ല. നമ്മുടെ ഭൗതിക ലോകത്തിലെ പോലുള്ള കഷ്ടതകളോ ദുഃഖങ്ങളോ ജരാവ്യാധി മുതലായവ ഒന്നും തന്നെ ഇല്ലാത്ത ആധ്യാത്മിക ലോകമാണ്. ശാശ്വതമായിട്ടുള്ള ലോകമാണ്, അതീന്ദ്രിയ ലോകമാണ്. അപ്പോൾ സ്വർഗലോകത്തിലാണെങ്കിൽ എപ്പോഴും യുദ്ധം ഉണ്ടായിരിക്കൊണ്ടിരിക്കുന്നു. അസുരന്മാരും ദേവന്മാരും തമ്മിൽ യുദ്ധം. ഭൂമിയിലും യുദ്ധം, പല വിധത്തിലുള്ള മരണം വരാനുള്ള പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. നരകത്തിലാണെങ്കിലോ നമ്മൾ പാപം ചെയ്തവർക്ക് വേദന മാത്രമാണ് നരകത്തിലുള്ളത്. അങ്ങനെയുള്ളതാണ് ഈ ഭൗതിക പ്രപഞ്ചം എന്നിവിടെ കാണിച്ചിരിക്കുന്നു. എന്നാൽ ആധ്യാത്മിക ലോകമാണെങ്കിലോ അവിടെ ഒരു തവണ നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് തിരിച്ചു വരേണ്ടതില്ല. കാരണം ശാശ്വതമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള അതീന്ദ്രിയമായിട്ടുള്ള ലോകമാണ് വൈകുണ്ഠ ലോകങ്ങളെല്ലാം തന്നെ. അങ്ങനെ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും താരതമ്യമാണ് ഭഗവാൻ ഇനി ചെയ്യുന്നത്. ആധ്യാത്മിക ലോകത്തിന്റെ മാഹാത്മ്യവും ഭഗവാൻ പറയുന്നു. ഭൗതിക ലോകം നിരന്തരം സൃഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സൃഷ്ടിയുടെയും നാശത്തിന്റെയും മഹാസമുദ്രത്തിനപ്പുറം കൃഷ്ണന്റെ ധാമം സ്ഥിതി ചെയ്യുന്നു. അവിടെ ഭഗവാൻ സന്നിഹിതനായിരിക്കുന്നു. അചഞ്ചലമായ ഭക്തിയാൽ മാത്രമേ ഭഗവാന്റെ പരമപദം പോകാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഭഗവാൻ ഭൗതിക പ്രപഞ്ചത്തിൽ എങ്ങനെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം നടക്കുന്നത് എന്നാണ് അടുത്ത ശ്ലോകങ്ങളിലൂടെ പറയുന്നത്. സഹസ്രയുഗ പര്യന്തം മഹര്യത് ബ്രഹ്മണോ വിദുഹു രാത്രിം യുഗ സഹസ്രാന്താം തേഹോ രാത്രവിദോ ജനാഹ. മനുഷ്യ ഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. രാത്രിക്കും അങ്ങനെ തന്നെ. അപ്പോൾ ഭൗതിക പ്രപഞ്ചത്തിലെ സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ഉണർന്നിരിക്കുന്ന സമയത്താണ് സൃഷ്ടി നടക്കുന്നത്. ആ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് ഒരു കൽപ്പം എന്നാണ് പറയുന്നത്. ആ ഒരു ദിവസത്തിൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസം എന്ന് പറയുന്നത് നമ്മുടെ കണക്കിൽ, മനുഷ്യന്റെ കണക്കിൽ നോക്കിക്കഴിഞ്ഞാൽ 4 ചതുർയുഗങ്ങൾ, അതായത് കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിച്ചു വരുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നത്. ആ പകൽ സമയത്ത് ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു. നമ്മൾ ജീവജാലങ്ങൾക്കെല്ലാം പ്രത്യേകം ശരീരങ്ങളെല്ലാം ലഭിക്കുന്നു. നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ
പ്രവർത്തിക്കുന്നു, വീണ്ടും ആ കർമ്മഫലം അനുസരിച്ച് വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു, വീണ്ടും ജനിക്കുന്നു, വീണ്ടും മരിക്കുന്നു. അങ്ങനെ ആ സൃഷ്ടി നടന്നുകൊണ്ടേയിരിക്കുന്നു ബ്രഹ്മാവിന്റെ ഒരു പകൽ തീരുന്നത് വരെ. അപ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലിന്റെ ദൈർഘ്യമാണ് 4 ചതുർയുഗങ്ങൾ 1000 തവണ ആവർത്തിച്ച് വരുന്ന ആ ഒരു സമയം. അതിന് കൽപ്പം എന്ന് പറയുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ആ രാത്രിയും അത്ര തന്നെ, ബ്രഹ്മാവിന്റെ രാത്രിക്കും അത്രമാത്രം ദൈർഘ്യമുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്റെ ദൈർഘ്യം എത്രയാണ്? ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത് 17,28,000 വർഷങ്ങളാണ് കൃതയുഗത്തിലുള്ളത്. ത്രേതായുഗത്തിന് 12,96,000 വർഷങ്ങളുണ്ട്. ദ്വാപര യുഗത്തിന് 8,64,000 വർഷം. അതുപോലെ കലിയുഗത്തിന് 4,32,000 വർഷം. കലിയുഗമാണ് ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ കാലഘട്ടം. ആ കലിയുഗത്തിന്റെ ഇരട്ടിയാണ് ദ്വാപരയുഗം, അതിന്റെ ഇരട്ടി ത്രേതായുഗം, അതിന്റെയും ഇരട്ടി സത്യയുഗം വരുന്നു. ഈ 4 യുഗങ്ങളും ചേരുമ്പോൾ, അത് 4 യുഗങ്ങൾ ചേരുന്നത് ഒരു കൽപ്പാന്തമായ ഒരു യുഗത്തിന്റെ അളവേ ആയിട്ടുള്ളൂ. ഈ 4 യുഗങ്ങൾ 1000 തവണ ആവർത്തിക്കണം. അപ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകലാകുന്നത്. അത്ര തന്നെ ദൈർഘ്യം ബ്രഹ്മാവിന്റെ രാത്രിക്കുമുണ്ട്. അപ്പോൾ ബ്രഹ്മാവിന്റെ പകൽ അവസാനിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതാണ് പറയുന്നത്. അങ്ങനെ ബ്രഹ്മാവിന് 100 വർഷമുണ്ട്. ഒരു ദിവസത്തെ കണക്കാണ് ഇത് പറയുന്നത്. ബ്രഹ്മാവിന്റെ പകൽ അവസാനിച്ച് രാത്രി ആരംഭിക്കുമ്പോൾ ബ്രഹ്മാവ് ഉറക്കത്തിലേക്ക് ഉറങ്ങിപ്പോകുന്നു. ആ സമയത്ത് ഇവിടത്തെ സൃഷ്ടികളെല്ലാം തന്നെ താൽക്കാലികമായിട്ട് നിർത്തിവെക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ബ്രഹ്മാവിന്റെ പകൽ അവസാനിക്കുമ്പോൾ ഈ സൃഷ്ടികൾ നിർത്തിവെക്കുന്നത്? അതിനും ഒരു വിശദീകരണമുണ്ട്. അതായത് ബ്രഹ്മാവും പിന്നീട് ആ ഗർഭോദകശായി വിഷ്ണു, ബ്രഹ്മാവ് ആരിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്, ആ ഗർഭോദകശായി വിഷ്ണുവും മാത്രമേ പിന്നീട് ഉണ്ടാകുകയുള്ളൂ. പിന്നെയോ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ, നമ്മുടെ ബ്രഹ്മാണ്ടത്തിൽ 14 ഗ്രഹങ്ങളുണ്ട്. ബ്രഹ്മലോകം വിട്ടിട്ട് ബാക്കിയുള്ള 13 ഗ്രഹങ്ങളും ഇല്ലാതാകുന്നു. അതിലുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ ഭഗവാന്റെ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ അവർ അവ്യക്തരായിട്ട് തീരുന്നു. അവരുടെ ശരീരം ഇല്ലാതാകുന്നു. ജീവാത്മാക്കളെല്ലാം തന്നെ ഭഗവാന്റെ ശരീരത്തിൽ പ്രവേശിക്കുന്നു. ബ്രഹ്മാവ് ഉറക്കത്തിലാണ്. അങ്ങനെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം, ഒരു കൽപ്പം കഴിയുന്ന സമയമാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ബ്രഹ്മാവിന്റെ ഒരു ദിവസം പകൽ കഴിയുമ്പോൾ, രാത്രി സമയം ബ്രഹ്മാവ് ഉറങ്ങുന്ന സമയത്ത് താൽക്കാലികമായിട്ട് സൃഷ്ടികളെല്ലാം തന്നെ സംഹരിക്കപ്പെടുന്നു. അതാണ് ചാക്രിക സൃഷ്ടിയും നാശവും എന്ന് പറയുന്നത്. അങ്ങനെ വീണ്ടും ബ്രഹ്മാവ് അടുത്ത ദിവസം ആരംഭിക്കുമ്പോൾ പകൽ ഉറങ്ങി എണീക്കുന്നു. നമ്മളെല്ലാം രാത്രി ഉറങ്ങി പകൽ എണീക്കുന്നത് പോലെ ബ്രഹ്മാവും ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞാൽ വീണ്ടും സൃഷ്ടി ആരംഭിക്കുകയായി. എങ്ങനെയാണത്? ഭഗവാന്റെ ശരീരത്തിൽ ചേർന്നിട്ടുള്ള അവ്യക്തമായിട്ടുള്ള ജീവജാലങ്ങളെല്ലാം തന്നെ പ്രപഞ്ചത്തിലേക്ക്, സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ അവയെ എല്ലാം തന്നെ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നു, ഭൗതിക പ്രകൃതിയിലേക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർക്ക് അവരുടെ തലേ ദിവസത്തെ അവരുടെ ആഗ്രഹങ്ങളും കർമ്മഫലങ്ങളും എല്ലാം ചേർത്ത് അവർക്ക് പ്രത്യേകമായ ശരീരം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അവ്യക്തവും വ്യക്തവും. അവ്യക്തം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങളെല്ലാം ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. അവർ അവ്യക്തമായിട്ട് പോകുന്നു, കാഴ്ചയിൽ ഉണ്ടാകുന്നില്ല. വ്യക്തം എന്ന് പറഞ്ഞാൽ സൃഷ്ടി ആരംഭിക്കുമ്പോൾ അവയ്ക്ക് പുതിയ ശരീരങ്ങൾ ലഭിക്കുകയും അവരെല്ലാവരും നമ്മളെ പോലെ പുതിയ ശരീരങ്ങൾ ലഭിക്കുകയും അവർ വീണ്ടും കർമ്മം ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ അവരവരുടെ കർമ്മഫലം അനുസരിച്ച് അനേക ജീവജാലങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് പ്രത്യക്ഷമാകുന്നു ഈ ഭൗതിക പ്രപഞ്ചത്തിൽ. അവ്യക്താവ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഃ രാഗമേ രാത്രിയാഗമേ പ്രളീയന്തേ തത്രൈവ അവ്യക്ത സംജ്ഞകേ. വീണ്ടും വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമനത്തിൽ
അവയെല്ലാം നിസ്സഹായരായിട്ട് നശിക്കുന്നു. അങ്ങനെ ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിലും നടക്കുന്ന കഥയാണ് ഇത്. ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ ഓരോരുത്തരുടെയും ശരീരം നശിച്ചു പോയിട്ട് അവർ വീണ്ടും അവ്യക്തമായിട്ട് തീരുന്നു. അതാണ് അവ്യക്തവും വ്യക്തവും എന്ന് പറയുന്നത്. അവ്യക്തം എന്ന് പറഞ്ഞാൽ ജീവജാലങ്ങൾക്ക് അവരുടെ ശരീരം, ഭൗതിക ശരീരം ഇല്ലാതാകുന്നു. അവർ അവ്യക്ത ദശയിലേക്ക് മാറ്റപ്പെടുന്നു. അവർ നിസ്സഹായരാണ്. ജീവജാലങ്ങൾക്ക് സ്വതന്ത്രമായിട്ടുള്ള നിലനിൽപ്പില്ല. അവർ ഭഗവാന്റെ നിയമങ്ങൾക്ക് വശംവദരായിട്ട് ഇതുപോലെ അവർ ഫോഴ്സ്ഫുള്ളി നിർബന്ധിതരാകുകയാണ്. അവ്യക്തമായിട്ടും വ്യക്തമായിട്ടും വീണ്ടും വീണ്ടും ജനിക്കുകയും മരിക്കുകയും ജനിക്കുകയും മരിക്കുകയും. മരിക്കുക എന്ന് പറഞ്ഞാൽ ഭൗതിക ശരീരം, അവരുടെ ഭൗതിക ശരീരം ഇല്ലാതാകുക. അങ്ങനെ അവ്യക്ത ദിശയിലേക്ക് അവർ മാറ്റപ്പെടുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ വ്യക്തമാക്കപ്പെടുന്നു, അതായത് ഭൗതിക ശരീരം ലഭിക്കുന്നു. വീണ്ടും ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ അവർ അവ്യക്തരാക്കപ്പെടുന്നു. അങ്ങനെ നിസ്സഹായരാണ് ജീവാത്മാക്കൾ എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാക്കൾ നിസ്സഹായരാണ്. അവർ വേണമെന്ന് വിചാരിച്ചിട്ടില്ലെങ്കിൽ കൂടെ അവർ നിർബന്ധിതരാകുകയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ബ്രഹ്മാവിന്റെ ഈ പല വിധത്തിലുള്ള 3 വിധത്തിലുള്ള നാശമുണ്ട്, സംഹാരമുണ്ട്. ഒരു തരത്തിലുള്ള സംഹാരമാണ് ഇവിടെ പറഞ്ഞു തന്നത്. ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുമ്പോൾ സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ സംഹാരം നടക്കുന്നു. അതാണ് നൈമിത്തികം. അതായത് നൈമിത്തികം അല്ലെങ്കിൽ ഒക്കേഷണൽ അല്ലെങ്കിൽ ചാക്രിക സൃഷ്ടി എന്നെല്ലാം പറയുന്നത്. രണ്ടാമത്തേത് പ്രാകൃതിക സൃഷ്ടി എന്ന് പറഞ്ഞാൽ ഫുൾ പ്രളയം. ബ്രഹ്മാവിന്റെ 100 വയസ്സ് കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് എല്ലാ ബ്രഹ്മാണ്ടങ്ങളും തന്നെ ഇല്ലാതാകുന്ന അവസ്ഥയ്ക്കാണ് പ്രാകൃതിക സംഹാരം എന്ന് പറയുന്നത്. ടോട്ടൽ അനിഹിലേഷൻ എന്ന് പറയുന്നത്. ഫുള്ള് പ്രളയം വന്നിട്ട് ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുന്നു. ഈ ബ്രഹ്മാവിന്റെ പകൽ അവസാനിക്കുമ്പോൾ ബ്രഹ്മാണ്ടങ്ങൾ ഇല്ലാതാകുന്നില്ല. ബ്രഹ്മാണ്ടങ്ങൾ അതേപടി ഉണ്ടാകും. അതിൽ ഓരോന്നിലും ബ്രഹ്മാവും ഗർഭോദകശായി വിഷ്ണുവും ഉണ്ടാകും. പക്ഷേ സൃഷ്ടി കർമ്മങ്ങൾ നടത്തുന്നത് നിൽക്കുന്നു, അത്രമാത്രം. പിന്നെയോ ജീവാത്മാക്കളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായിട്ടുള്ള അനിഹിലേഷൻ, അതായത് ഭൗതികമായിട്ടുള്ള അവരുടെ നിലനിൽപ്പ് ഇല്ലാതാകുന്നതാണ്. അവർ ആ ജീവാത്മാക്കൾ ഭഗവാന്റെ ഭക്തരായി തീർന്ന് ഭഗവാന്റെ ധാമത്തെ പ്രവേശിക്കുമ്പോൾ പിന്നീട് അവർക്ക് ഇവിടെ പുനർജന്മം ഉണ്ടാകുന്നില്ല. പിന്നീട് അവർ സൃഷ്ടിയിൽ ഏർപ്പെടുന്നില്ല. അവർ എന്നേക്കുമായിട്ട് ഭഗവത് ധാമത്തിലേക്ക് മാറ്റപ്പെടുന്നു. അതിന് ആത്യന്തികം എന്ന് പറയുന്നു. പിന്നെയോ തുടരെയുള്ള സൃഷ്ടിസ്ഥിതി സംഹാരം നടക്കുന്നത് നമ്മൾ ജീവാത്മാക്കൾ ഇതുപോലെ ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് അനേക കാലമുണ്ടത്. ആ ബ്രഹ്മാവിന്റെ പകൽ സമയത്ത് നമ്മൾ ജീവാത്മാക്കൾ ഓരോരുത്തരും മരിക്കുന്നു, ജനിക്കുന്നു, മരിക്കുന്നു, ജനിക്കുന്നു. അതിനെ തുടരെയുള്ള നിത്യ അനിഹിലേഷൻ എന്നാണ്. കോൺസ്റ്റന്റ് ആയിട്ടുള്ള ജന്മമൃത്യു അതിനെയാണ് അങ്ങനെ പറയാം. അങ്ങനെ 4 വിധത്തിലുള്ള സംഹാരങ്ങളുണ്ട്. അതിൽ ഒരു സംഹാരത്തെയാണ് ഇവിടെ പറയുന്നത്. ബ്രഹ്മാവിന്റെ പകൽ ആരംഭിക്കുന്നു, സൃഷ്ടി ആരംഭിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുന്നു, സംഹാരമായി. ഭൂതഗ്രാമസയേവായം ഭൂത്വാ പ്രളീയതേ രാത്രിയാഗമേ അവശഃ പാർത്ഥാം പ്രഭവത്യഹരാഗമേ. വീണ്ടും ബ്രഹ്മദിന ആരംഭത്തോടെ സകല ഭൂതജാലങ്ങളും ഉളവാകുന്നു. ബ്രഹ്മനിശാഗമത്തിൽ അവയെല്ലാം നിസ്സഹായരായി നശിച്ചു പോകുന്നു. അങ്ങനെയുള്ള ചാക്രിക സൃഷ്ടിയും സംഹാരവും ബ്രഹ്മാവിന്റെ ദിവസം, ബ്രഹ്മദിന ആരംഭത്തിൽ സർവഭൂതങ്ങളും അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭവിക്കുന്നു. ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ അവ അവ്യക്തമായിട്ട് മാറ്റപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഭഗവാൻ 20ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഇത് ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചാണ് പറയുന്നത്. എന്നാൽ ഭൗതിക പ്രപഞ്ചത്തിനും ഉപരിയായിട്ട് ആധ്യാത്മിക ലോകമുണ്ട്, ഭഗവാന്റെ ലോകം. ആ ലോകത്തിന്റെ സംഭവം എന്താണ്? പരസ്തസ്മാദ്ഭാവോന്യോ വ്യക്തോ വ്യക്താ സനാതനഃ യഹ സ സർവേഷു ഭൂതേഷു നശ്യസ്സു ന വിനശ്യതി. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമായി സനാതനമായ മറ്റൊരു വ്യക്തഭാവമുണ്ട്. സമുത്കൃഷ്ടമായ, അതിന് ഒരിക്കലും നാശമില്ല.
സർഗ അവസാനത്തിലും അത് അതേപോലെ നിലനിൽക്കുന്നു. സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി. ആ സൃഷ്ടി അവസാനിച്ച് ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ബ്രഹ്മാവിന്റെ രാത്രി ആരംഭിക്കുമ്പോൾ ഇവിടെ എല്ലാം സംഹരിക്കപ്പെടുന്നുണ്ടെങ്കിലും ഭഗവാന്റെ അല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ 100 വയസ്സ് കഴിഞ്ഞ് ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം തന്നെ ഇല്ലാതായാലും ഭഗവാന്റെ ആ ആധ്യാത്മികമായിട്ടുള്ള ധാമത്തിന് ഒരു കുഴപ്പവും സംഭവിക്കുന്നില്ല, അതിന് നാശം ഉണ്ടാകുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അവ്യക്തതയ്ക്കും വ്യക്തതയ്ക്കും അതീതമായിട്ട് ആധ്യാത്മികമായിട്ടുള്ള ആ ലോകമാണ് ഭഗവാന്റെ ആധ്യാത്മികമായിട്ടുള്ള ലോകം. വൈകുണ്ഠ ലോകങ്ങൾ അല്ലെങ്കിൽ ചിന്താമണി ധാമം അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനം. അവ്യക്തോക്ഷരീത്യുക്ത സ്തമാഹു പരമാം ഗതി യം പ്രാപ്യാനനി വർത്തന്തേ തദ്ധാമ പരമം മമ. ഭഗവാൻ പറയുന്നു തദ്ധാമ, ആ ധാമം, പരമമായിട്ടുള്ള ആ ധാമം എന്റേതാണ്. പരമം മമ, എന്റെ ധാമം എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ധാമത്തിന്റെ സവിശേഷത വീണ്ടും ഭഗവാൻ പറയുകയാണ്. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനമെന്ന് അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതായിട്ടില്ലാത്തതുമാണ് എന്റെ പരമമായ ധാമം. ഇവിടെ കൊടുത്തിരിക്കുന്നു ഭഗവാന്റെ ഇത് ഗോലോക വൃന്ദാവനമാണ്. ആ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗോപികമാരോടും ഗോപാല ബാലകന്മാരോടും ഒപ്പം അവിടെ സദാസമയവും നിരന്തരം ഭഗവാൻ അവിടെ ലീലകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരിക്കലും നശിക്കാത്ത സച്ചിദാനന്ദമായിട്ടുള്ള ആ ധാമമാണ് ഭഗവാന്റെ ധാമം എന്ന് പറയുന്നു. അവിടെ അവിടെ ജന്മമൃത്യു ജരാവ്യാധികളോ പിന്നെ നമുക്ക് എല്ലാം ഉണ്ടാകുന്നത് പോലെ ദാഹം വിശപ്പ് മുതലായിട്ടുള്ളതോ ഒന്നും തന്നെ ഇല്ലാത്ത അതീന്ദ്രിയമായിട്ടുള്ള ലോകമാണ് ഭഗവാന്റെ ധാമം. അതിന് കീഴെയാണ് അനേകം വൈകുണ്ഠ ലോകങ്ങൾ. അനേകം വൈകുണ്ഠ ലോകങ്ങളിൽ വിഷ്ണു ഭഗവാന്റെ അംശമായിട്ടുള്ള വിഷ്ണു ദേവന്മാർ അനേകമുണ്ട്. ആ വൈകുണ്ഠ ലോകങ്ങളും ഭഗവാന്റെ ഗോലോക വൃന്ദാവനവും എല്ലാം തന്നെ പരമമായിട്ടുള്ള ഭഗവാന്റെ ധാമമാണ്. അവിടെ ഒരിക്കൽ നമ്മൾ ചേർന്ന് കഴിഞ്ഞാൽ, ചെന്നെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും തിരിച്ചു വരേണ്ടതായിട്ടില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ആ ധാമത്തെ ചിന്താമണി ധാമം എന്ന് പറയുന്നു. സർവ അഭിലാഷങ്ങളെയും നിറവേറ്റുന്നത് ആ ധാമമാണ് ഭഗവാന്റെ ധാമം, കൃഷ്ണന്റെ പരമമായിട്ടുള്ള ധാമമായിട്ട് പറയുന്നത്. അങ്ങനെയുള്ള ആ ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കുവാൻ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പുരുഷഹാസ പരം പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തദം. ശുദ്ധമായ ഭക്തി കൊണ്ട് മാത്രം പ്രാപ്യനാണ് സർവരിലും മഹത്തമനായ ആ പരമ ദിവ്യോത്തമ പുരുഷൻ. സ്വധാമസ്ഥനെങ്കിലും സർവവ്യാപിയും സർവത്തെയും ഉൾക്കൊള്ളുന്നവനുമാണ് അദ്ദേഹം. ആ ഭഗവാൻ തന്റെ സ്വന്തം ധാമത്തിൽ വസിക്കുന്നു. ആ ധാമത്തെ പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ശുദ്ധ ഭക്തിയുത സേവനം, പരമമായിട്ടുള്ള ആ പരിശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയൂ. അപ്പോൾ ആ ഭഗവാൻ ആ ധാമത്തിൽ മാത്രമാണ് വസിക്കുന്നത്? ഒരിക്കലുമല്ല. ഭഗവാൻ ഇവിടെ പറയുന്നു തന്റെ സ്വന്തം ധാമത്തിൽ അദ്ദേഹം വസിക്കുന്നുണ്ടെങ്കിലും അദ്ദേഹം തന്നെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെയും ഉടമസ്ഥൻ. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നതും ഭഗവാന്റെ ശക്തിയിൽ തന്നെയാണ്. അദ്ദേഹം സ്വന്തം ധാമത്തിൽ തന്റെ ഭക്തന്മാരോടൊപ്പം വസിക്കുന്നു, തീർച്ചയായിട്ടും. പക്ഷെ എങ്കിലും ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നതോ അതും ഭഗവാന്റെ ശക്തിയിലാണ്. എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു, സർവവ്യാപിയുമാണ് ഭഗവാൻ. അതാണ് അചിന്ത്യ ഭേദതത്വം. അദ്ദേഹം സ്വന്തം ധാമത്തിലുമുണ്ട്, ഈ ധാമത്തിലുമുണ്ട്. അചിന്ത്യനാണ്. നമുക്കത് നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല. എങ്ങനെയാണ് ഭഗവാൻ തന്റെ സ്വന്തം ആധ്യാത്മിക ധാമത്തിലും ഈ ഭൗതിക പ്രപഞ്ചത്തിലും ഒരുപോലെ നിലനിൽക്കുന്നത്? നമ്മുടെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണുവാൻ സാധിക്കുന്നില്ല. എങ്കിലും ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തുന്നു. കൂടാതെ നമ്മൾ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. ഭൗതിക പ്രകൃതിയും ഭഗവാന്റെ ശക്തിയാണ്. അങ്ങനെ തന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചത്തെ മുഴുവനും ഭഗവാൻ നിലനിർത്തുന്നു. എന്നാൽ സ്വയം അദ്ദേഹം ആധ്യാത്മിക ലോകത്തിലുമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണന്റെ പരമപദത്തിലോ എണ്ണമറ്റ വൈകുണ്ഠ ഗ്രഹങ്ങളിലോ എത്തിച്ചേരാൻ ഭക്തി കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് ഊന്നി പറയുന്നു ഭക്തിയ എന്ന പദം.
പരമപദം പോകുവാൻ വേറെ മറ്റൊന്നും തന്നെ സഹായകമാകില്ല. ജ്ഞാനം അല്ലെങ്കിൽ കർമ്മം ഇതെല്ലാം ചെയ്ത് അങ്ങനെയുള്ള പല വിധത്തിലുള്ള യോഗങ്ങളെല്ലാം പരിശീലിച്ചാലും അവസാനം ഭഗവാന്റെ ശുദ്ധമായ ഭക്തിയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നില്ലെങ്കിൽ നമുക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കില്ല. ശുദ്ധമായ ഭക്തി കൊണ്ട്, അതായത് ഭൗതികമായ ഒന്നിലും ആസക്തി ഇല്ലാതെ അനന്യാചിന്തയന്തോ മാം എന്നാണ് ഭഗവാൻ പറയുന്നത്. അനന്യാചിന്തയന്തോ മാം യേ ജനാ പരിപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യമായ ഭക്തി കൊണ്ട് ആര് ഭഗവാനെ സേവിക്കുന്നുവോ അവരെ ഭഗവാൻ സംരക്ഷിക്കുന്നു. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ ശുദ്ധമായ ഭക്തിയുടെ സേവനം ഒന്നുകൊണ്ട് മാത്രമേ ഭഗവാനെ പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഭഗവാൻ ഇവിടെ പറയുകയാണ്. അപ്പോൾ കൃഷ്ണന്റെ ധാമം കൃഷ്ണനിൽ നിന്ന് വ്യത്യസ്തമല്ല. ആത്മീയ ലോകവും ഭഗവത് ധാമത്തിന്റെ വിവരണമാണ് ഇവിടെ പറയുന്നത്. ആ ഭഗവാന്റെ ധാമം പരമമാണ്. ഭഗവാനെ പോലെ തന്നെ സച്ചിദാനന്ദമാണ് ഭഗവാന്റെ ധാമം. സനാതനമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്, ജനന മരണങ്ങൾ ഇല്ലാത്ത ധാമമാണ്, അക്ഷയമാണ്. കാരണം ഭഗവാന്റെ ഉയർന്ന ശക്തി ഗുണനിലവാരത്തിൽ ഭൗതിക ശക്തിയേക്കാൾ ശ്രേഷ്ഠമാണ്. ആധ്യാത്മികമായ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് ഭഗവാന്റെ ധാമം. അതുകൊണ്ട് അക്ഷയമാണ്, നശിക്കാത്തത്. പരിധിയില്ലാത്ത ആനന്ദം, ദുരിതങ്ങൾ നിറഞ്ഞ ഭൗതിക ലോകത്തിന് വിപരീതമാണ് പരിധിയില്ലാത്ത ആനന്ദം എന്ന് പറയുന്നത്. എല്ലാ ആഗ്രഹങ്ങളെയും നിറവേറ്റുന്നതാണ് ഈ ധാമത്തിന്റെ വിശേഷത പറയുന്നു. കൂടാതെ എല്ലാം ആകർഷകമാണ് എന്നാണ് പറയുന്നത്. അവ്യക്തമാണ്, നമ്മുടെ ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധ്യമല്ല. വ്യക്തവും അവ്യക്തവുമായ ഭൗതിക പ്രകൃതിക്ക് അതീതമാണ്. അതായത് എപ്പോഴും സംഹരിക്കപ്പെടുകയും സൃഷ്ടിക്കപ്പെടുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്ന ഭൗതിക പ്രകൃതിക്ക് അതീതമാണ് ഭഗവാന്റെ ഈ ആധ്യാത്മികമായിട്ടുള്ള ലോകം. പരമമായ പ്രാപ്യസ്ഥാനമാണ്. മനുഷ്യരുടെ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് പരമമായ പ്രാപ്യസ്ഥാനമാണ് ഭഗവാന്റെ ആധ്യാത്മിക ലോകം. അല്ലാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ഗ്രഹത്തിൽ നിന്ന് വേറൊരു ഗ്രഹത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്ന നമ്മൾ ജീവജാലങ്ങൾക്ക് എന്നേക്കുമായിട്ട് മുക്തി ലഭിക്കുന്ന ഒരു ധാമമാണ് ഭഗവാന്റെ ധാമം. ഒരിക്കലും മടങ്ങി വരേണ്ടാത്ത ഒരിടമാണ്. അങ്ങനെയുള്ള ധാമത്തെ നമ്മൾ പ്രാപിക്കേണ്ടത് ശുദ്ധമായ ഭക്തിയുത സേവനത്തിലൂടെ ആയിരിക്കണം എന്ന് പറയുന്നു. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം ഋഷികേശ സേവനം ഭക്തിരുച്യതേ. എങ്ങനെയാണോ നമ്മുടെ ഉപാധികൾ ഒന്നും തന്നെ ഇല്ലാതെ, അതായത് ഭഗവാനെ നമ്മൾ ജപിക്കണമെങ്കിൽ ആരാധിക്കണമെങ്കിൽ എന്തെങ്കിലും കണ്ടീഷൻ വെച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ അത് ശുദ്ധ ഭക്തിയുടെ സേവനമല്ല. പിന്നെയോ ഒരാഗ്രഹവും ഇല്ല, ഭൗതികമായ ഒന്നിലും ആഗ്രഹമില്ലാതെ ഭഗവാനെ നമ്മൾ മനസ്സ് തുറന്ന് ആത്മാർത്ഥമായിട്ട് സേവിക്കാൻ മാത്രം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതാണ് ശുദ്ധമായ ഭക്തിയുത സേവനം. നമുക്ക് തിരിച്ച് ഭഗവാനിൽ നിന്ന് പ്രത്യുപകാരങ്ങൾ ഒന്നും തന്നെ വേണ്ട. എനിക്ക് ഭഗവാനെ ആരാധിക്കണം, കാരണം അദ്ദേഹമാണ് എല്ലാത്തിലും പരിശുദ്ധനായിട്ടുള്ളതും ശ്രേഷ്ഠനായിട്ടുള്ളതും എല്ലാത്തിന്റെയും ഉറവിടവും നമ്മുടെ പിതാവും എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞുകൊണ്ട് ഭഗവാനെ ആരാധിക്കാനായിട്ട് പരിശ്രമിക്കുക. സർവോപാധി വിനിർമുക്തം തത്പരത്വേന നിർമ്മലം, നിർമ്മലമായ മനസ്സോടുകൂടി. പിന്നെയോ ഋഷിക്കേന, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ നാഥനായ ഭഗവാനെ സേവിക്കുക. അതാണ് ഉത്തമമായ ഭക്തി. അന്യാഭിലാഷിതാശൂന്യം, വേറെ ആഗ്രഹങ്ങളൊന്നും തന്നെ ഇല്ലാതെ ജ്ഞാന കർമാദി അനാവൃതം, ജ്ഞാനമിശ്ര ഭക്തിയോ കർമ്മമിശ്ര ഭക്തിയോ ചേരാത്തെ പരിശുദ്ധമായ ഭക്തിയുത സേവനം. ആനുകൂല്യന കൃഷ്ണാനുശീലനം, അനുകൂലമായിട്ട് ഭഗവാനെ സേവിക്കുക. അതായത് ഭഗവാനെ സന്തോഷത്തോടുകൂടി ഭക്തിയോടുകൂടി പ്രേമത്തോടുകൂടി നമ്മൾ സേവിക്കുകയാണെങ്കിൽ അതാണ് ഉത്തമമായ ഭക്തി. ഭഗവാനിൽ പ്രേമമുണ്ടാകണം, സ്നേഹമുണ്ടാകണം, ഭക്തി ഉണ്ടാകണം. അങ്ങനെ ഭഗവാനെ നമ്മൾ ആത്മാർത്ഥതയോടുകൂടി മനസ്സ് തുറന്ന് സേവിക്കണം. ഭഗവാൻ എന്തെങ്കിലും നിവേദിക്കുകയാണെങ്കിലും സന്തോഷത്തോടുകൂടി പ്രേമത്തോടുകൂടി നമ്മൾ കൊടുക്കണം ഭഗവാന്. ഭഗവാന് വിശന്നിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, പിന്നെയോ നമുക്ക് പരിശുദ്ധരാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെയുള്ള സേവനം ഭഗവാന് ചെയ്യുന്നത്. അങ്ങനെ ഭഗവാനെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആരാധിക്കുക. അങ്ങനെയുള്ള ഉത്തമമായ ഭക്തിയുത സേവനത്തോടുകൂടി മാത്രമേ നമുക്ക് ഭഗവാനെ
പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി അടുത്ത 2-4 ശ്ലോകങ്ങളിലൂടെ ഭഗവാൻ ഈ യോഗികൾക്ക് ഏത് കാലത്തിൽ ദേഹം ത്യജിക്കുകയാണെങ്കിൽ അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കും. എന്നാൽ കർമ്മം ചെയ്യുന്നവർക്ക്, സാധാരണ ജനങ്ങൾക്ക്, അവർ ഭക്തിയോഗമോ ജ്ഞാനയോഗമോ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അവർ അവരുടെ കർമ്മഫലം അനുസരിച്ച് മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏത് സമയത്ത് മരിക്കുകയാണെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് മാറ്റപ്പെടും. ഏത് സമയത്ത് മരിക്കുകയാണെങ്കിൽ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ വീണ്ടും ജനിക്കേണ്ടി വരും. ആ കാര്യമാണ് ഇനി പറയുന്നത്. 23 മുതൽ 26 വരെ യോഗ പരിശീലനം ചെയ്യുന്നവർ അവരുടെ സ്വന്തം ശക്തിയാൽ ജീവാത്മാവിനെ അവർക്ക് ഇഷ്ടമുള്ള ധാമത്തിലേക്ക് പറഞ്ഞുവിടാൻ സാധിക്കുന്നു. എങ്കിലും അവരുടെ മരണസമയം അനുസരിച്ച് അവർ ഏത് ലോകത്തേക്ക് അവർ പോയിരിക്കും എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. 27-ഉം 28-ഉം ഭഗവാനെ പ്രാപിക്കുന്നതിൽ ഭക്തിയുടെ മേൽക്കോയ്മയെ കുറിച്ചാണ് പറയുന്നത്. എത്ര കാലേ ത്വനാവൃത്തിം ആവൃത്തിം ചൈവ യോഗിനഃ പ്രയാതായാന്തി തം കാലം വക്ഷ്യാമി ഭരതർഷഭ. ഏതേതു കാലങ്ങളിൽ ദേഹത്യാഗം ചെയ്യുന്ന യോഗിക്ക് പുനർജന്മം വേണ്ടി വരില്ല എന്നും ഏത് കാലങ്ങളിലായാൽ വീണ്ടും ജനിക്കണം എന്നുമുള്ളത് ഇനി നിന്നോട് പറഞ്ഞു തരാം. അപ്പോൾ യോഗികൾ അവർ യോഗം പരിശീലിച്ച് അവർക്ക് സ്വന്തം ശക്തി ലഭിക്കുന്നു. അവർക്ക് സ്വന്തം ശക്തിയാൽ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്റെ ജീവാത്മാവിനെ അവർക്ക് ഇഷ്ടമുള്ള ലോകത്തിലേക്ക് മാറ്റുവാൻ സാധിക്കും. അതാണ് മിസ്റ്റിക് യോഗ പ്രാക്ടീസ് എന്ന് പറയുന്നത്. പക്ഷേ അതിനും ഒരു സമയമുണ്ട്. അതായത് ഭഗവാൻ ഇവിടെ പറയുന്നു, അഗ്നിയുടെയോ ജ്യോതിസിന്റെയോ സാന്നിധ്യത്തിലോ പകലുള്ള ശുഭമുഹൂർത്തത്തിലോ ശുക്ലപക്ഷത്തിലോ ഉത്തരായണ കാലത്തോ ഇഹലോകം വിടുന്ന ബ്രഹ്മജ്ഞാനി ഭഗവാനെ പ്രാപിക്കും. ഭഗവാനെ പ്രാപിക്കണം എന്നുണ്ടെങ്കിൽ യോഗി ഉത്തരായണ കാലം തിരഞ്ഞെടുക്കണം, പകലുള്ള സമയമാകണം, വെളിച്ചത്തിന്റെ പ്രകാശത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കണം. അങ്ങനെ ശുഭമുഹൂർത്തത്തിൽ ശുക്ലപക്ഷമായിരിക്കണം. അങ്ങനെ ശുഭമുഹൂർത്തത്തിൽ ദേഹത്തെ ത്യജിച്ചു കഴിഞ്ഞാൽ ആ യോഗിക്ക്, ആ ജീവാത്മാവിന് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കും. എന്നാൽ അത്രമാത്രം ഉയർന്നില്ല ആ യോഗി. ആ യോഗിക്ക് തന്റെ യോഗ പരിശീലനം ഒഴിപ്പിക്കാൻ സാധിച്ചില്ല. അതിനിടയിൽ ആ യോഗിയുടെ സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ, ആ ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ആ യോഗി ഈ സമയത്ത് പോയാൽ മാത്രമേ ഭഗവാന്റെ ധാമം പ്രാപിക്കുകയുള്ളൂ. അല്ലെങ്കിലോ ധൂമ സാന്നിധ്യം, അതായത് പുകയുടെ സാന്നിധ്യത്തിൽ രാത്രി സമയത്ത്, കൃഷ്ണപക്ഷത്തിൽ, ദക്ഷിണായന സമയത്ത് മരിക്കുകയാണെങ്കിൽ ആ യോഗിക്ക് ഈ ഭൂമിയിൽ തന്നെയുള്ള ചന്ദ്രലോകം വരെ മാത്രമേ പോകാൻ സാധിക്കൂ. അത് കഴിഞ്ഞാൽ തിരിച്ച് വരേണ്ടതായിട്ട് വരും. ഭൂമിയിൽ വീണ്ടും തിരിച്ച് ജനിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഭഗവാൻ പറയുന്നു, ഭൂമിയിൽ നിന്ന് പോകാൻ 2 മാർഗങ്ങളാണ് ഉള്ളത് എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. ഒന്ന് പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും. വെളിച്ചത്തിലൂടെ പോയവർക്ക് തിരിച്ചു വരേണ്ടി വരില്ല, ഇരുട്ടിലൂടെ പോയവർക്ക് മടങ്ങി വരേണ്ടതായിട്ട് വരും എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ 2 വഴികൾ മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. യോഗികളും ജ്ഞാനികളും പകൽ സമയത്ത് പോകുകയാണെങ്കിൽ ബ്രഹ്മജ്യോതിയെ പ്രാപിക്കുന്നു, ആധ്യാത്മിക ലോകത്തെ പ്രാപിക്കുന്നു. എന്നാൽ കർമ്മം ചെയ്യുന്നവർക്ക് രാത്രിയിൽ അവർ മരിക്കുകയാണെങ്കിൽ ചന്ദ്രലോകം വരെ പോകാം, തിരിച്ചു വരേണ്ടി വരും. എന്നാൽ ഭക്തനാണെങ്കിലോ, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്, ഭക്തൻ ഇതിനെക്കുറിച്ചൊന്നും തന്നെ ആലോചിക്കുന്നില്ല. ഞാൻ എപ്പോൾ മരിക്കണം, എപ്പോൾ മരിച്ചാൽ എനിക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാൻ സാധിക്കും, അതെല്ലാം ആലോചിച്ച് ഭക്തന് ഒരു തരത്തിലുള്ള പരിഭ്രമവും ഇല്ല എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഭക്തൻ പൂർണ്ണമായിട്ടും ഭഗവാന് ശരണാഗതനാണ്. ഭഗവാന്റെ ഇഷ്ടമനുസരിച്ച് തന്നെ എവിടെ വേണമെങ്കിലും ജനിപ്പിക്കാനോ അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് വിളിക്കാനോ ഉള്ള അധികാരം ഭഗവാനുണ്ട്. കർമ്മം ചെയ്യുക മാത്രമാണ് തന്റെ കർത്തവ്യം, ഭഗവാനെ ആരാധിക്കുക മാത്രമാണ് തന്റെ കർത്തവ്യം എന്ന് ഭക്തനറിയാം. അതുകൊണ്ട് ഭഗവാൻ ഭക്തൻ ഭഗവാനെ മരണത്തെക്കുറിച്ച് ഒരിക്കലും വേവലാതിപ്പെടുന്നില്ല. പൂർണ്ണമായിട്ടും ഭഗവാന് ശരണാഗതനാകുന്നു. മരണവേളയിൽ തനിക്ക് ഭഗവത് സ്മരണ വരാനായിട്ട് ഭഗവാൻ സഹായിക്കും എന്നുള്ള ഉറപ്പ് ആ ഭക്തനുണ്ട്. നൈതേ ശ്രുതി പാർത്ഥ ജാനൻ യോഗി മുഹ്യതി കശ്ചന തസ്മാ സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന.
ഈ രണ്ട് വഴികളെ കുറിച്ച് അറിഞ്ഞിട്ടും ഭക്തൻ സംഭ്രമിക്കുന്നില്ല. അതിനാൽ അർജുന എല്ലായ്പ്പോഴും ഭക്തിയിൽ ഉറച്ചു നിൽക്കുക എന്നാണ് ഭഗവാൻ പറയുന്നത്. കാരണം ഭക്തന് മരണത്തെ കുറിച്ചോ താൻ ഏത് ലോകത്തിലേക്ക് മാറ്റപ്പെടും എന്നതിനെ കുറിച്ചോ ഒന്നും തന്നെ വേവലാതിയില്ല. കാരണം കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട്, സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുന്നത് കൊണ്ട് ഭഗവാൻ തന്നെ സഹായിക്കും എന്നുള്ള ഉറച്ച വിശ്വാസം, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസം ഭക്തനുണ്ട്. അതുകൊണ്ട് ഭക്തൻ സദാസമയവും ഭഗവാന്റെ സ്മരണയിൽ ഇരിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ യോഗനിഷ്ഠനായവൻ തന്റെ സർവ പ്രവർത്തനങ്ങളിലും കൃഷ്ണാവബോധ ഭരിതനായിരിക്കും. അനാസക്തസ്യ വിഷയാൻ യഥാർത്ഥം ഉപയുഞ്ചതഃ എന്ന് രൂപഗോസ്വാമി ഉപദേശിക്കുന്നു. ഭക്തൻ ഭൗതിക വിഷയങ്ങളിൽ അനാസക്തനായി കൃഷ്ണാവബോധത്തോടുകൂടി സർവകർമ്മങ്ങളെയും ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഭക്തൻ സദാസമയവും ഭഗവാന്റെ സ്മരണയിലായിരിക്കും. അതുകൊണ്ട് മരണത്തെ കുറിച്ച് ആലോചിക്കേണ്ട കാര്യം ഭക്തന് ഉണ്ടാകുന്നില്ല. അത് ഭഗവാൻ നോക്കിക്കോളും. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. അങ്ങനെയാണെങ്കിൽ ഭഗവാൻ പറയുന്നു, ഭക്തിയുത സേവനമാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം എന്താണ്? വേദങ്ങൾ ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദ പഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങൾ ഒന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ഭക്തിമാർഗം സ്വീകരിച്ചു, അതുകൊണ്ട് താൻ മറ്റുള്ളവർക്ക് ലഭിക്കുന്ന പുണ്യകർമ്മത്തിന്റെ ഫലം തനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ചിന്ത ഒന്നും തന്നെ വേണ്ടതില്ല. കാരണം വേദങ്ങൾ പഠിച്ചുകൊണ്ടും യജ്ഞങ്ങൾ ചെയ്തുകൊണ്ടും ദാനം ചെയ്തുകൊണ്ടും കാമ്യകർമ്മങ്ങൾ ചെയ്തുകൊണ്ടും നമുക്ക് എന്തെല്ലാം പുണ്യഫലങ്ങൾ ലഭിക്കാനുണ്ടോ, സന്തോഷമായിട്ട് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം അവസരങ്ങൾ ലഭിക്കാനുണ്ടോ, അതെല്ലാം തന്നെ ഭക്തിയുത സേവനം കൊണ്ടും നമുക്ക് ലഭിക്കുന്നതാണ്. കാരണം ഭക്തിയുത സേവനം ഒരു പുണ്യകർമ്മം തന്നെയാണ്. നേരെ മറിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് പുണ്യകർമ്മത്തിനും ഉപരിയായിട്ട് ഭഗവാന്റെ ധാമം പ്രാപിക്കാനുള്ള അവസരം കൂടി ഭക്തന് ലഭിക്കുന്നു. എന്നാൽ വേദം പഠിച്ച് യജ്ഞങ്ങൾ ചെയ്ത് ദാനം ചെയ്ത് എല്ലാം പുണ്യകർമ്മങ്ങൾ സമ്പാദിച്ച് ഭഗവാനെ ആരാധിക്കാത്ത ഭക്തന് ഭഗവാന്റെ ധാമത്തെ പ്രാപിക്കാൻ സാധ്യമേ അല്ല. എന്നാലോ ഭക്തന് ഈ പുണ്യകർമ്മത്തിന്റെ ഫലവും ലഭിക്കുന്നു. അവസാനം ഭഗവാൻ പറയുന്നു, അയാൾ സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് നമ്മൾ പറയും, ഭൗതികമായിട്ട് പറയുന്നത് പോലെ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് പുണ്യകർമ്മത്തിന്റെ ഫലവും ലഭിക്കുന്നു, ഭഗവത്ധാമം പോകാനും സാധിക്കുന്നു. ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരേണ്ട ആവശ്യവുമില്ല. അതാണ് ശുദ്ധമായിട്ടുള്ള ഭക്തിയുത സേവനത്തിന്റെ ഫലമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു ആധ്യാത്മിക ഗുരുവിന്റെ ശിക്ഷണത്തിന് കീഴിൽ വേദപഠനം നടത്തുന്നവർ കഠിന വ്രതങ്ങൾ അനുഷ്ഠിക്കുകയും തപോനിഷ്ഠരായിരിക്കുകയും വേണം. അപ്പോൾ വേദങ്ങൾ പഠിക്കാനായിട്ട് ഒരുപാട് നിയമ നിബന്ധനകളെല്ലാം തന്നെയുണ്ട്. അതുപോലെ യജ്ഞങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് നിയമ നിബന്ധനകൾ, വളരെയധികം കാശ് ചെലവ്, മന്ത്രങ്ങൾ അറിയാവുന്ന ബ്രാഹ്മണർ, ഇതെല്ലാം തന്നെ വേണം. ദാനം ചെയ്യുമ്പോഴും നമ്മൾ ശരിയായിട്ടുള്ള വളരെയധികം ആ ദാനത്തിന് യോഗ്യരായവർക്ക് മാത്രം ദാനം ചെയ്താൽ മാത്രമേ അത് ശരിയായിട്ടുള്ള പുണ്യകർമ്മമായിട്ട് മാറുന്നുള്ളൂ. അങ്ങനെ എല്ലാ പുണ്യകർമ്മങ്ങൾക്കും നിയമങ്ങളും നിബന്ധനകളും എല്ലാം തന്നെയുണ്ട്. എന്നാൽ ഭക്തിയുത സേവനം എന്നുള്ളത് നിയമങ്ങൾക്കും നിബന്ധനകൾക്കും അപ്പുറമാണ്. കാരണം ഭഗവാനിൽ വിശ്വാസം ഉണ്ടാകണം, ഭഗവാനെ ആത്മാർത്ഥതയോടുകൂടി സേവിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയുത സേവനങ്ങൾ കൊണ്ട് ഈ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തന്നെ നമുക്ക് ഒറ്റയടിക്ക് ലഭിക്കുന്നു എന്നാണ് ഈ കൃഷ്ണാവബോധത്തിന്റെ മനോഹാരിത എന്നാണ് പ്രഭുപാദ ഇവിടെ പറയുന്നത്. അങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധനായിട്ട് നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ പോകാനായിട്ട് സാധിക്കുന്നു. ഭഗവത്ഗീതയിൽ കുറച്ചെങ്കിലും വിശ്വാസമുള്ളവർ ഒരു ഭക്തനിൽ നിന്ന് തന്നെ അത് കേട്ട് പഠിക്കണം. അതാണ് ഭഗവത്ഗീതയുടെ വിശേഷമായിട്ടുള്ള ഒരു കാര്യമായിട്ട് പറയുന്നത്. കാരണം ഭക്തനിൽ നിന്ന് കേട്ട് പഠിക്കുമ്പോൾ മാത്രമേ ഭഗവാന്റെ ഈ ഉപദേശത്തിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഒരു കൃഷ്ണഭക്തനിൽ നിന്നാണ് ഭഗവത്ഗീത പഠിക്കേണ്ടത്. ഇത് വിശ്വാസത്തിന്റെ ഒരു ലക്ഷണമാണ്. ഒരു ഭക്തനെ അന്വേഷിച്ച് നടന്ന് ഒടുവിൽ കണ്ടെത്തുമ്പോൾ ഭഗവത്ഗീത പഠിച്ചറിയാനുള്ള കളം ഒരുങ്ങിക്കഴിഞ്ഞു. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമാകുന്നു. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ മനസ്സുറയ്ക്കുന്നു. അങ്ങനെ ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അങ്ങനെ ഭഗവത്ഗീത പഠിച്ച് മനസ്സിലാക്കിയത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്തുന്നതോടുകൂടി കൃഷ്ണാവബോധത്തിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കുന്നു. അങ്ങനെ പരിശുദ്ധനായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ പരമധാമം പോകാൻ സാധിക്കും. അങ്ങനെ ഭക്തിയുത സേവനം എന്നുള്ളതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ഭഗവാനെ പ്രാപിക്കാനുള്ള പ്രക്രിയ എന്ന് ഈ അധ്യായത്തിലൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു. അങ്ങനെയുള്ള ഭക്തിയുത സേവനം ഭഗവാന്റെ ആഗ്രഹപ്രകാരം നമ്മൾ എങ്ങനെയാണ് ഭഗവാനെ ആരാധിക്കേണ്ടത്, എങ്ങനെ നമ്മൾ ഭഗവാനെ സേവിക്കണം, അങ്ങനെ ഭഗവാനെ സേവിച്ച് ഭഗവാന്റെ പരമധാമം പോകാൻ സാധിക്കും എന്നുള്ളതാണ് 9ാമത്തെ അധ്യായത്തിൽ, അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഈ അധ്യായത്തിൽ ഭക്തിയുത സേവനത്തിന്റെ മാഹാത്മ്യം, ആ ഭക്തിയുത സേവനം ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്റെ പരമധാമം പോകാൻ സാധിക്കും. ആ ഭഗവാന്റെ പരമധാമത്തിന്റെ മനോഹാരിത, അതിന്റെ സ്പെഷ്യാലിറ്റി, ഇതെല്ലാം തന്നെ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി ഭഗവാൻ ഭക്തിയുത സേവനം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ അറിയണ്ടേ? ഭഗവാൻ എന്തുദ്ദേശിക്കുന്നു? ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്? അതാണ് അടുത്ത അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഭഗവാൻ പൂർണ്ണമായിട്ട് എല്ലാ കാര്യങ്ങളെ കുറിച്ചും പറഞ്ഞു തരുന്നു. നമ്മളെ ഭക്തരാക്കി ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു വിളിക്കാനുള്ള ഭഗവാന്റെ ഉദ്ദേശമാണിത്. കാരണം നമ്മൾ മറന്നിരിക്കുന്നു, ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെ നമ്മളിപ്പോൾ മറന്നിരിക്കുകയാണ്. നമ്മൾ അജ്ഞാനത്തിലാണ്, നമ്മൾ ഈ ശരീരമാണ് എന്നുള്ള ബോധത്തിലാണ് നമ്മളിപ്പോൾ. ആ ബോധത്തെ നമ്മൾ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി കൃഷ്ണാവബോധത്തിലേക്ക് മാറ്റണം. കാരണം അതാണ് ജീവാത്മാവിന്റെ ശരിയായിട്ടുള്ള സ്വരൂപസ്ഥിതി. ആ ആധ്യാത്മികതയിലേക്ക്, ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിലേക്ക് നമ്മുടെ അവബോധം മാറണം. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഉപദേശങ്ങളെല്ലാം തരുന്നത്. അപ്പോൾ അടുത്ത അധ്യായത്തിൽ ഭഗവാനെ എങ്ങനെ ആരാധിക്കണം, എങ്ങനെ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ ഭഗവാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് 9ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. വളരെയധികം വിശേഷപ്പെട്ട അധ്യായമാണത്.